മുക്കത്ത് നടന്ന തിരുവമ്പാടി മണ്ഡലം നവകേരള സദസ്സിൽ കേന്ദ്ര സർക്കാരിനും കോൺഗ്രസിനും എതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോൺഗ്രസിന്റെ പേരെടുത്ത് വിമർശിച്ചപ്പോഴും മുസ്ലിം ലീഗിനെതിരെ കാര്യമായൊന്നും മുഖ്യമന്ത്രി പറഞ്ഞില്ല. കേന്ദ്ര സർക്കാർ നിലപാടുകൾക്കെതിരെയും നവകേരള സദസ്സുമായി സഹകരിക്കാത്ത കോൺഗ്രസ് നിലപാടിനെതിരെയുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. മുക്കത്ത് നടന്ന തിരുവമ്പാടി മണ്ഡലം നവകേരള സദസ്സിലാണ് മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചത്. കോൺഗ്രസിനെ പേരെടുത്ത് പറഞ്ഞ് തന്നെ വിമർശിച്ചെങ്കിലും മുസ്ലിം ലീഗിനെ പേരെടുത്ത് പറയാതിരിക്കാനും മുഖ്യമന്ത്രി പ്രസംഗത്തിലുടനീളം ശ്രദ്ധ ചെലുത്തി. സാങ്കേതിക സർവകലാശാലയിൽ ശനിയാഴ്ചയുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് അതീവ ദുഃഖം രേഖപ്പെടുത്തിയാണ് മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങിയത്. ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് സർക്കാർ നേരത്തെ തന്നെ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള സദസ്സുമായി സഹകരിക്കാത്ത പ്രതിപക്ഷ നിലപാട്, പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ നിലപാട് ആശ്ചര്യകരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാർലമെന്ററി ജനാധിപത്യ പ്രവർത്തനങ്ങളെ തടയിടുന്നതാണ് പ്രതിപക്ഷ നിലപാടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് ആദ്യ സംഭവമല്ലെന്നും പല കാര്യത്തിലും ഇതേ നിലപാടാണ് പ്രതിപക്ഷത്തിനെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനത്തെ തടയുന്ന നില വന്നിരിക്കുന്നു. അപ്പം നമ്മുടെ ജനാധിപത്യ പ്രക്രിയക്ക് തന്നെ നിരക്കാത്ത സമീപനമാണ് UDFന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് ആദ്യത്തെ ബഹിഷ്കരണമല്ല, പല കാര്യങ്ങളിൽ ഇത്തരം നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിൻ്റെ വികസനത്തിനു വേണ്ടി നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളെയും എതിർക്കുക അത് തങ്ങളുടെ ബാധ്യതയാണ് എന്നതുപോലെയാണ് പ്രതിപക്ഷം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ കൂടിയവരും അല്ലാത്തവരും എല്ലാം വയനാട്ടിലേക്കുള്ള തുരങ്കപാത ആവേശപൂർവ്വമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ തുരങ്കപാത നേരത്തെ സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ അതിനെ എതിർക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായി എന്നത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പദ്ധതികളിലൊന്നായ തുരങ്കപാത വരെ എതിർക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. ദേശീയ അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തെ വിസ്മയത്തോടെ നോക്കിക്കാണുന്ന അവസ്ഥയുണ്ടാക്കിയെന്നും എന്നാൽ അവകാശപ്പെട്ടതുപോലും തരാതെ കേന്ദ്ര സർക്കാർ ദ്രോഹിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ, അവയ്ക്കുള്ള പരിഹാര നടപടികൾ, ആ പരിഹാര നടപടികൾ സ്വീകരിച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിന് പിന്തുണ നൽകുന്നതിന് പകരം സംസ്ഥാനത്തെ പിറകോട്ടടിപ്പിക്കാൻ ഉതകുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകുന്നത്. ഈ കാര്യങ്ങളെല്ലാം ജനസമക്ഷം അവതരിപ്പിക്കുക എന്നതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിച്ചത്. CTV പ്രാദേശിക വാർത്ത മുഖം.